ഇവിടുന്ന് ഒരു പ്രശ്നത്തിൽ ഇഡിയുടെ നീക്കങ്ങളെല്ലാം സംശയാസ്പദവും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലായിരുന്നു. കരിവണ്ണൂർ വിഷയം ഉണ്ടായപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം തുടങ്ങി. വിജിലൻസ് ഈ കേസിൽ അന്വേഷണം നടത്തി. സഹകരണ ഡിപ്പാർട്ട്മെൻ്റ് അന്വേഷണം നടത്തി. കുറ്റക്കാരായ മുഴുവൻ പ്രതികളെയും കയ്യാമം വെച്ച് കൽത്തുറങ്ങിലടച്ചു. അതോടൊപ്പം തന്നെ അവരിൽ നിന്നെല്ലാം ഈടാക്കാനുള്ള സമ്പത്ത് ഈടാക്കാനുള്ള സർചാർജ് ചുമത്തി നടപടികളുമായി. ചിലത് ഹൈക്കോടതിയുടെ സ്റ്റേ നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരു പ്രതിയും ഇതിനകത്ത് രക്ഷപ്പെടാതിരിക്കാനുള്ള പഴുതടച്ചുള്ള അന്വേഷണം നടത്തി കാര്യങ്ങൾ തീർത്തിരിക്കെ ഒരു സുപ്രഭാതത്തിൽ ഇഡി വന്ന് കുറേ ഫയലെല്ലാം എടുത്തുകൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളായി. പിന്നെ അന്വേഷണമൊന്നുമില്ല. ഇപ്പോൾ ഇതായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് കേളികൊട്ട ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ സീറ്റ് ഞാനിങ്ങ് എടുക്കും എന്ന് പ്രഖ്യാപിച്ച ഒരു BJP നേതാവ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് ചില പ്രവർത്തനങ്ങളിലേക്ക് വന്നു തുടങ്ങിയതോടെ അവിടെ പ്രധാനമായും ഇഡി കേന്ദ്രീകരിച്ച് ചില നീക്കങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ അരവിന്ദാഷിൻ്റെ അറസ്റ്റ് തന്നെ എടുക്കുമ്പോൾ 8 പ്രാവശ്യം ഇഡി ആഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇന്ന കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യാത്ത ഇഡിക്കെതിരെ ഇപ്പോൾ അരവിന്ദാഷൻ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് തനിക്കുണ്ടായ വേദനാജനകമായ അനുഭവം വിവരം വിവരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രതികാര ബുദ്ധിയോടെ നീങ്ങുന്ന ശൈലിയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നാണ് അരവിന്ദാഷൻ പറഞ്ഞത്. ഇഡിക്ക് അതിനെന്ത് അധികാരം? ഇഡിക്ക് രേഖകൾ പരിശോധിച്ച് കള്ളപ്പണമുണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിന്മേൽ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ അവകാശാധികാരങ്ങളും അവർക്കൊണ്ട് നടക്കട്ടെ, അതിനാരും എതിരല്ല. പക്ഷേ അങ്ങനെ കണ്ടെത്തിയതായിട്ട് അവർ ഈ 8 പ്രാവശ്യം ചോദ്യം ചെയ്യുമ്പോഴും പറയുന്നില്ല. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ഏതാണ്ട് 250,000 കോടി രൂപ നിക്ഷേപമുണ്ട്. ഈ നിക്ഷേപങ്ങൾ വലിയ ജനകീയ അടിത്തറയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘത്തെയും ഈ നിക്ഷേപത്തെയും പെട്ടെന്നൊന്നും ആർക്കും തകർക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് പല രൂപത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് വരുന്നതിൻ്റെ ഒരു രൂപം കൂടി ഇതിനകത്ത് കാണാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ രാഷ്ട്രീയമാണ് ഈ നീക്കം എന്ന് ഞങ്ങൾ ആക്ഷേപിക്കുന്നതിൽ ആർക്കും തെറ്റു പറയാനാവില്ല.